നമഃശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. മണ്ണാങ്കട്ടയും കരിയിലയും കണ്ണാരം പൊത്തി കളിക്കാൻ പോയ കഥ നമ്മളൊക്കെ കേട്ടിട്ടുള്ളതല്ലേ? കഥയും കാര്യം. ആ കഥയിലെ എന്താണ് നമുക്ക് പഠിക്കാനുള്ളത്? ചെറിയ കുട്ടികൾക്ക് പഠിക്കുവാനുള്ള കഥയാണിത്. എന്നാൽ വലിയ അർത്ഥം അതിലടങ്ങിയിട്ടുണ്ട്. മണ്ണാങ്കട്ടയും കരിയിലയും കൂടി കളിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കാറ്റ് വന്നു. മണ്ണാങ്കട്ടയ്ക്ക് വിഷമമായി. അയ്യോ കഷ്ടം, കരിയില പറന്നു പോകുമല്ലോ. മണ്ണാങ്കട്ട കരിയിലയുടെ പുറത്ത് കയറിയിരുന്നു. അങ്ങനെ കരിയിലയെ രക്ഷിച്ചു. കുറച്ചു കഴിഞ്ഞ് മഴ വന്നു. കരിയില മണ്ണാങ്കട്ടയുടെ പുറത്തിരുന്നു. അങ്ങനെ മണ്ണാങ്കട്ടയെ കരിയിലയും രക്ഷിച്ചു. അല്പം കഴിഞ്ഞ് കാറ്റും മഴയും ഒരുമിച്ച് വന്നു. എന്തുണ്ടായി? കരിയില പറന്നുപോയി, മണ്ണാങ്കട്ട അലിഞ്ഞും പോയി. ഇതുപോലെയാണ് നമ്മുടെ ജീവിതം. നമ്മൾ മറ്റുള്ളവരെ ആശ്രയിച്ച് നിൽക്കുമ്പോൾ ചെറിയ ചെറിയ നേട്ടങ്ങളും വിജയങ്ങളും നമുക്ക് നേടാൻ സാധിച്ചെന്ന് വരാം. എന്നാൽ വലിയ ആപത്ത് വരുമ്പോൾ രക്ഷിക്കാൻ ആരും ഉണ്ടാവില്ല. അവിടെ ഈശ്വരനോടുള്ള സമർപ്പണം ഒന്നു മാത്രമേ നമുക്ക് ആശ്രയമുള്ളൂ. അവിടുത്തോടുള്ള ശരണാഗതി ഒന്നു മാത്രമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏകരക്ഷ. അതൊന്നു മാത്രമാണ് ജീവിതത്തിൽ എന്നും ശാന്തിയും സംതൃപ്തിയും നിലനിർത്താനുള്ള വഴി. ഭാര്യയെയും മക്കളെയും ഒന്നും സ്നേഹിക്കരുതെന്നല്ല ഇതിനർത്ഥം. അവരെ അന്യരെ പോലെ കാണണമെന്നുമല്ല. അവരെ, കുടുംബത്തെ നന്നായി സ്നേഹിക്കണം. അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കണം. എന്നാൽ ഉള്ളിൻ്റെ ഉള്ളിൽ ബന്ധം ഈശ്വരനോട് മാത്രമായിരിക്കണം. ഈശ്വരനെ ആശ്രയിച്ചാൽ ജീവിതത്തിൽ യാതൊരു ദുഃഖങ്ങളും കഷ്ടപ്പാടും ഉണ്ടാവുകയില്ല എന്നല്ല ഇതിനർത്ഥം. പ്രയാസങ്ങൾ ഉണ്ടാകും, എന്നാൽ അവ നല്ലൊരളവ് കുറഞ്ഞിരിക്കും. മാത്രമല്ല, പ്രയാസങ്ങളുടെ എല്ലാം നടുവിലും പതറാതെ ആത്മവിശ്വാസവും ആന്തരികമായ സംതൃപ്തിയും കാത്തു സൂക്ഷിക്കാൻ നമുക്ക് കഴിയും. മിക്കവരും ഈശ്വരനെ ആശ്രയിക്കുന്നത് ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടുവാൻ വേണ്ടി മാത്രമാണ്. അത് ഈശ്വരനോടുള്ള സ്നേഹമല്ല, കാര്യലാഭം പ്രതീക്ഷിച്ചുള്ള സ്നേഹമാണ്. ഈശ്വരനോട് നിഷ്കളങ്കമായ പ്രേമം വളരണം. എങ്കിലേ പൂർണ്ണമായ സംതൃപ്തി നേടുവാൻ കഴിയൂ. ശർക്കരയിൽ എന്ത് ചെന്നു വീണാലും അത് മധുരമായി തീരും. അതുപോലെ ഈശ്വര സമർപ്പണത്തിൽ എപ്പോഴും ശാന്തി ഉണ്ടാകും. റാണി ഈച്ചയെ മാത്രം പിടിച്ചാൽ മതി, മറ്റുള്ള ഈച്ചകളൊക്കെ കൂടെ പോരും. അതുപോലെ ഈശ്വരനെ ആശ്രയിച്ചാൽ ആധ്യാത്മികവും ഭൗതികവുമായ സകല നേട്ടങ്ങളും വന്നു ചേരും. ഹരി ഓം നമഃ ശിവായ.